ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 18ാമത്തെ ദിവസമാണ്. നമ്മളുടെ അവസാനത്തെ ചാപ്റ്റർ ആണ് അല്ലെ ഭഗവത്ഗീതയിലെ. അപ്പൊ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണുള്ളത്? 18 അധ്യായങ്ങളാണുള്ളത്. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? സന്യാസത്തിന്റെ പരിപൂർണത. സന്യാസം എന്താണ് നമ്മൾ പറഞ്ഞു അല്ലെ. ഇപ്പോ എന്താണ് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്, ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിന്റെ വ്യത്യാസമൊക്കെയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ സന്യാസം എന്ന് പറയുന്നതാണ് നമ്മളെല്ലാത്തിനെയും ഉപേക്ഷിക്കുക, നമ്മളുടെ എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ ധ്യാനിച്ചിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നതാണ് സന്യാസം. അപ്പോൾ അവര് വീടുമായിട്ടോ അതായത് സ്വന്തം ഫാമിലി ആയിട്ടോ ഒന്നും ഗൃഹസ്ഥരായിട്ട് ഇരുന്നിരുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവര് ഫാമിലി ആയിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിട്ട് ഏതെങ്കിലും അമ്പലങ്ങളിലോ, ഇപ്പോഴത്തെ ഇതിൽ വന്നിട്ട് അമ്പലങ്ങളിലൊക്കെ ആയിരിക്കും, ആശ്രമങ്ങളിൽ താമസിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്? സന്യാസിമാരാവണം, നമ്മളെല്ലാവരും ഇപ്പൊ സന്യാസിമാരാവാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. നമ്മൾ സാധാരണ ഗൃഹസ്ഥാശ്രമം ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. അപ്പോ എന്താണ് അതിന്റെ ഇത്? അപ്പോ നമ്മളെ സംബന്ധിച്ച് എന്താണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്? നമ്മൾ ചോദിക്കുമ്പോൾ സത്യത്തിൽ പറഞ്ഞാല് ആ ചോദ്യം റെലവന്റ് ആണോ, ശരിക്കും ആവശ്യമുണ്ടോ? കാരണം നമ്മൾ എന്താണ് ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ഉപേക്ഷിക്കാനായിട്ട്? നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നാലല്ലേ നമ്മൾക്ക് ഉപേക്ഷിക്കാൻ പറ്റുക. നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മളെല്ലാം ആരുടെയാണ് ഉപയോഗിക്കുന്നത്? ഭഗവാൻ നമ്മൾക്ക് തന്ന സാധനങ്ങൾ ഉപയോഗിക്കുകയാണ്. നമ്മുടെ റിലേഷൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്ന റിലേഷൻസ് ആണ് നമ്മൾക്ക് കിട്ടി കാണുന്നത് അല്ലെ. നമ്മളായിട്ട് സെലക്ട് ചെയ്തിട്ട് നമ്മളായിട്ട് സൃഷ്ടിച്ച ഏതെങ്കിലും റിലേഷൻസ് ഉണ്ടോ നമ്മൾക്ക് ഈ ലോകത്ത്? ഇല്ല അല്ലെ. അപ്പൊ ഏത് ബന്ധങ്ങളാണെങ്കിലും ഭഗവാൻ ത്രൂ വന്നിട്ടുള്ളതാണ്. കാരണം ഓരോ സൃഷ്ടികളും ഭഗവാന്റേതാണ്. ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ ഓരോരുത്തരുമായിട്ട് പരിചയപ്പെടുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇത്രയും കാലം നമ്മളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അല്ലെ. ഈ ഒരു ഭഗവത്ഗീത ക്ലാസ്സിൽ കൂടെയാണ് ഈ 18 ദിവസമായിട്ട് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അതിൽ ഓരോരുത്തരും പല ഭാഗങ്ങളിലിരിക്കുന്ന ആൾക്കാരാണ്, ഒരേ സ്ഥലത്തിരിക്കുന്ന ആൾക്കാരല്ല. നിങ്ങൾ ആരെങ്കിലും പരസ്പരം അറിയുന്നവരുണ്ടോ? ആരും അറിയുന്നില്ല. എന്നിട്ടും നമ്മളൊരു ഫാമിലി ആയിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ്. അപ്പൊ നമ്മളെ ഉപേക്ഷിക്കാന്ന് പറഞ്ഞ സത്യത്തിൽ നമ്മൾക്ക് ഉപേക്ഷിക്കാനൊന്നുമില്ല. എന്നാലും നമ്മൾ എന്താണ്, നമ്മൾ നമ്മളുടേതാണെന്ന് വിചാരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മളുടെ ഈ ഭൗതിക തൃഷ്ണ കൊണ്ട്, ഭൗതിക ഗുണങ്ങളുടെ മായയിൽ പെട്ടതുകൊണ്ട്. അപ്പൊ അതിലെന്തൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളത് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഈ അധ്യായത്തിൽ ചെയ്യുന്നത്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ സത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥകേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്ത് എന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ ചോദിക്കുന്നത്? അപ്പൊ അർജുനൻ ആദ്യം എന്താ പറഞ്ഞത്? ഞാൻ എന്റെ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് കാട്ടിലിരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ അർജുനന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു അല്ലെ, കുറെ ജ്ഞാനം കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി അർജുനൻ ചോദിക്കുകയാണ്, ശരിക്കും പറഞ്ഞാല്
ഇപ്പോ ത്യാഗം എന്ന് പറയുന്നതും സന്യാസം എന്ന് പറയുന്നത് എന്താണ് വ്യത്യാസം? നമ്മൾക്ക് തോന്നും ത്യാഗം എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുന്നതാണ്, സന്യാസം എന്ന് പറയുന്നത് ഉപേക്ഷിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ഒരു വ്യത്യാസം ഉണ്ടാവാൻ സാധിക്കുക. ഒന്ന് റിനൗൺസ് ഓർഡർ ആണ്, ഒന്ന് റിനൗൺസിയേഷൻ ആണ്. അപ്പൊ ഒന്ന് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചിട്ടയ്ക്ക് അനുസരിച്ച് നമ്മൾ മാറുകയാണ്. അതായത് ഒരു സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സന്യാസം എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞാൻ എൻ്റെ ഫാമിലി വിടുന്നു. നമ്മൾക്ക് ഒരു കാഷായ വസ്ത്രങ്ങൾ, അതായത് വേറെ ഏതിനോട് നമുക്ക് ആഭിമുഖ്യമില്ല എന്ന് കാണിക്കാനാണ് ആ ഒരു തരത്തിലുള്ള നമ്മളൊരു സന്യാസി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്താ പറയുക, ഒരു കാഷായ വസ്ത്രമാണ് വരിക അല്ലെ. അപ്പൊ അത്തരം ഒരു വസ്ത്രങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ്, അവർ ഏതെങ്കിലും ആഭരണങ്ങളോ അങ്ങനത്തെ ഏത് സാധനങ്ങളും അവരുടെ കയ്യിൽ ഉണ്ടാവില്ല അല്ലെ. എല്ലാം ഉപേക്ഷിച്ച ഒരു അവസ്ഥയിലാണ് അവരുണ്ടാകുന്നത്. അവരെപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് ആണ് അവരുടെ ഇത് മുഴുവൻ. പക്ഷേ ഇതിൽ എന്താണ് വരുന്നത് എന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിൽ ഒരു സന്യാസി ആവണം എന്ന് വിചാരിച്ച് മനസ്സുകൊണ്ട് വിരക്തി വന്നിട്ടാണ് അവർ ആ സന്യാസത്തിലേക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് അത്രയും എന്താണ്, വളരെ ഹയർ ലെവലുള്ള ഒരു കാര്യമാണ്, എല്ലാവരും കൂടി ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ താൽക്കാലിക നമ്മളുടെ കുറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അങ്ങനത്തെ ഏതെങ്കിലും കാരണങ്ങൾ കൂടി രക്ഷപ്പെടാനായിട്ട് നമ്മൾക്കൊരു കുറച്ച് പ്രസിദ്ധി കിട്ടണം, അങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലെ ഉള്ളിലത്തെ ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരം സന്യാസം കൊണ്ട് ഒരു ഫലവുമില്ല. അതിനേക്കാൾ കൂടുതൽ അവർക്ക് വന്നിട്ട് സന്യാസിയായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഗൃഹസ്ഥാശ്രമത്തിലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. ത്യാഗം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നതാണ്. അതിനി പറയും കേട്ടോ. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മഫലത്യാഗം പ്രാഹുത്യാഗം വിചക്ഷണാഹ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താ പറയാ, ആദ്യത്തിൽ എന്താണ്, കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തേൽ എന്താണ്, കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുകയാണ്. കർമ്മങ്ങളെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ധ്യാനത്തിൽ ഇരിക്കുകയാണ് ഒരു സ്ഥലത്ത് പോയിട്ട് ഭഗവാനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട്. അതാണ്. അപ്പൊ അവിടെ പക്ഷേ അത് അത്രത്തോളം എളുപ്പമുള്ള കാര്യമല്ല അല്ലെ, എല്ലാവർക്കും ചെയ്യാൻ സാധിക്കൂ? ഇല്ല. ഭഗവത്ഗീത എന്ന് പറയുന്നത് 1% ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല ഭഗവാൻ പറഞ്ഞിട്ടുള്ളതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ സന്യാസമാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും 1% ആൾക്കാർ ഇത് വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. എല്ലാത്തിലും ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളൊരു പരീക്ഷ എഴുതി കഴിയുമ്പോൾ 100 മാർക്ക് വാങ്ങുന്ന കുട്ടികൾ എന്ന് പറയുന്നത് എത്ര പേരുണ്ടാവും? മാക്സിമം 1 അല്ലെങ്കിൽ 2 ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ കുട്ടികൾക്കും അത് സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ എല്ലാത്തിലും അതുപോലെ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥ എടുത്തു കഴിഞ്ഞാലും 1 2 ഉണ്ടാവും. ഒന്നും പഠിക്കാൻ സാധിക്കാതെ 0 വാങ്ങുന്ന കുട്ടികളും 1 2 ഉണ്ടാവും അല്ലെ. അപ്പൊ ഏത് അവസ്ഥ നോക്കിക്കഴിഞ്ഞാലും എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. പക്ഷേ ഭഗവാൻ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഭഗവത്ഗീത പറഞ്ഞു തന്നിട്ടുള്ളത്? നമ്മളെ പോലുള്ള ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ സന്യാസം എന്ന് പറയുന്നത് അത്രയും ലെവലിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു വളരെ ചെറിയ പ്രായത്തിൽ, 24 വയസ്സിലോ മറ്റോ ആണ് സന്യാസം സ്വീകരിച്ചത്. തന്റെ ആദ്യത്തെ ഭാര്യ മരിക്കും, രണ്ടാമത്തെ ഭാര്യ ഒരു ചെറിയ പെൺകുട്ടിയാണ്. അപ്പൊ അതും വയസ്സായ അമ്മയാണ്, അച്ഛനില്ല ചൈതന്യ മഹാപ്രഭുവിന്. ബ്രദർ ആദ്യം തന്നെ, സഹോദരൻ ആദ്യം തന്നെ സന്യാസം സ്വീകരിച്ച് പോയി കഴിഞ്ഞു. അപ്പൊ ആ വീടിനെ നോക്കാനോ സംരക്ഷിക്കാനോ വേറെ ആരും ഇല്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു സന്യാസം എടുത്തിട്ട് പോരുന്നത്. അപ്പൊ അത്രയും ആ യൗവനത്തില് ഒരു ഫാമിലി റിലേഷൻസ് ഒക്കെ ഉപേക്ഷിച്ച് പോരണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ എത്രത്തോളം വിരക്തി ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനാണ്, അതുകൊണ്ട് അതെല്ലാം സാധിക്കും. പക്ഷെ അതെല്ലാവർക്കും സാധിക്കില്ലല്ലോ. പക്ഷെ അതിന് നമ്മളോട് എന്താ പറയുന്നത് ഭഗവാൻ? ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഗൃഹസ്ഥാശ്രമത്തിലിരുന്ന് ഗൃഹസ്ഥാശ്രമത്തിലെ എല്ലാ ഡ്യൂട്ടികളും ചെയ്തുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭഗവാന് വേണ്ടി സമർപ്പിക്കാം. എന്ത്? നമ്മളുടെ കർമ്മങ്ങളുടെ ഫലങ്ങളെ. എനിക്ക് കർമ്മഫലം ആവശ്യമില്ല, ഞാനത് ഭഗവാന് സമർപ്പിക്കും. ഓം തത് സത് നമ്മൾ പഠിച്ചു അല്ലെ ഇന്നലെ. ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ. തത് എന്ന് പറഞ്ഞാൽ എന്റെ കർമ്മഫലങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ട ഏത് പ്രവൃത്തികളും ഫലങ്ങൾ ആവശ്യമില്ല. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു, എല്ലാ ഫലങ്ങളും ഭഗവാന്, നല്ലതായാലും ചിത്തയായാലും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ട് ഏത് ആശ്രമത്തിലിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷങ്ങളാണ്. അതെ, നമ്മൾ പറഞ്ഞില്ലേ, എല്ലാ ഭൗതിക കാര്യങ്ങൾക്കും ആഗ്രഹങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ ദോഷകരമായതുകൊണ്ട് എല്ലാം ഉപേക്ഷിക്കുക. അതാണ് സന്യാസത്തിൽ ചെയ്യുന്നത്. അപ്പൊ പറഞ്ഞു ഇതൊക്കെ ദോഷം വരും എന്നുള്ളത് കൊണ്ട്.
പക്ഷെ നമ്മൾ എന്താണ് അപ്പൊ ഭഗവാൻ നമ്മളോട് എന്താ പറയുന്നത്? നിങ്ങൾ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ട, കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ദോഷങ്ങളില്ല, പാപങ്ങളില്ല. പാപവും പുണ്യങ്ങളും ഇല്ലാണ്ട് കർമ്മം ചെയ്യാം എന്നാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഇതിലെന്താ പറയുന്നത്? നമ്മൾ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കർമ്മത്തിന്റെ പാപമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് സന്യാസത്തിൽ കാണുന്നത്. പക്ഷെ നമ്മളോട് എന്താണ് പറയുന്നത്? അതിനേക്കാൾ ഈസി ആയിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ആഗ്രഹിക്കുന്ന ഭക്ഷണവും നിങ്ങൾ ഉപേക്ഷിക്കേണ്ട. നമ്മൾ സ്വീറ്റ്സ് ഒന്നും, അപ്പൊ സാത്വിക ആഹാരം കഴിക്കണം. പുല്ലുമാരുത്ത ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടാണ് പണ്ടത്തെ ആൾക്കാർ തപസ്സിരുന്നത് അല്ലെ? അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ? ഇല്ല. എന്തായാലും ആഗ്രഹങ്ങൾ ഉള്ളിൽ വരും. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പാകം ചെയ്യൂ. പക്ഷെ എന്ത് ചെയ്യുക? ഭഗവാന് സമർപ്പിക്കൂ, ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കൂ. ഓവറായിട്ട് കഴിക്കരുത്, മിതമായിട്ട് കഴിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഏതും നമുക്ക് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സുസുഖം കർത്തും അവ്യയം, നമ്മൾക്ക് വളരെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഭക്തിയുത സേവനങ്ങൾ. അപ്പൊ എന്താണ്? യജ്ഞം, തപസ്, ദാനം ഇതൊന്നും ഉപേക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാക്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളെ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ പറയുന്നത്? ത്യാഗത്തെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്? എന്താണ് ത്യാഗം? എന്താണ് ത്യാഗം? 3 വിധാണ് എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നല്ലതാണ്. അത് ഏത് തരത്തിലും വേണമെങ്കിൽ ത്യാഗമാവാം അല്ലെ? ഏതാണ്? സത്വഗുണത്തിൽ ചെയ്യാം, രജോ ഗുണത്തിൽ ചെയ്യാം, തമോ ഗുണത്തിൽ ചെയ്യാം. അതിന് 3 തരത്തിലുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കൾ എപ്പോഴും വിശദീകരിക്കുന്നവയാണ് അവ 3ഉം. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ എന്താ പറയുന്നത്? ഈ 5:5 എന്താ ശ്ലോകം? ഇത് ചോദ്യം നിങ്ങൾക്ക് വരുന്നതാണ്. അവസാനം ഡിസ്കസ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ശ്രദ്ധിക്കുക, ക്ലാസ് ശ്രദ്ധിക്കുന്ന ശ്രദ്ധിച്ചു പോവാട്ടെ. ചോദ്യങ്ങൾ ഒപ്പം വെച്ച് നോക്കിക്കോളൂ. അപ്പൊ 5:5 എന്താ പറയുന്നത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. എന്താ കാരണം? എല്ലാ മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കും എന്നാണ്. നമ്മളെ ശുദ്ധീകരിക്കാനാണ് ഈ യജ്ഞം, ദാനം, തപസ്സൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ശുദ്ധീകരിച്ചാൽ മാത്രമാണ് ഭഗവാനായിട്ടുള്ള കണക്ഷൻ നമുക്ക് ഓർമ്മ വരുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കുള്ളൂ, ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതെല്ലാം ആവശ്യമാണ്. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഈ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടണം കർമ്മങ്ങൾ. ഇവിടെ കർമ്മങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? യജ്ഞം, ദാനം, തപസ് ഇതെല്ലാം കർമ്മങ്ങളാണ്. അപ്പൊ ഈ കർമ്മങ്ങൾ ഓരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ, അതായത് നമ്മൾക്ക് ഏതിനോടും നമ്മൾക്ക് ആസക്തി ഉണ്ടാവാൻ പാടില്ല. ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇത് എന്റെ ഡ്യൂട്ടിയാണ്, ഞാൻ പഠിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭഗവാൻ തന്ന ഒരു ഡ്യൂട്ടിയാണിത്. എന്റെ ഗുരു മൂലം എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഈ പഠിപ്പിക്കൽ എന്നുള്ളത്. അപ്പൊ അതിനെ ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് ഗുണമുണ്ടാവും, ഇതുകൊണ്ട് ഞാൻ ഭക്തിയുത സേവനങ്ങളിൽ വളരെ മുന്നിട്ട് പോകും, ഞാൻ വലിയൊരാളാവുമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും ഫലമില്ല. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്. ഭഗവാൻ നമ്മളോട് പറയുന്നത് നമ്മൾ ചെയ്യുന്നു. അതിന് നല്ല ഗുണം ഉണ്ടാവാം, ചീത്ത ഗുണം ഉണ്ടാവാം. പക്ഷെ എന്ത് വേണം? നമ്മൾ സിൻസിയർ ആയിരിക്കണം, ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും, അത് കേട്ടിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉള്ളിലെ ചിന്ത ഉണ്ടാവേണ്ടത്. വേറെ ഒരു സ്വാർത്ഥ ചിന്തകളും ഉണ്ടാവരുത്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ആസക്തിയോ ഫലം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞൂലേ, എന്താണ്? ഒരു ഹോസ്പിറ്റൽ നമ്മൾ എങ്ങനെയാണ് ആൾക്കാരെ, ഇല്ലാത്ത ആൾക്കാർക്ക് ചികിത്സ കൊടുക്കണം, അവർക്ക് ചികിത്സിക്കാൻ പണമില്ല, അതുകൊണ്ട് സൗജന്യമായിട്ട് നമ്മൾക്ക് സഹായിക്കാൻ സാധിക്കണം എന്നുള്ള ഒരു മനോഭാവത്തോട് കൂടിയിട്ട് നമ്മുടെ പണം ഉപയോഗിച്ച് ഒരു ഹോസ്പിറ്റൽ കിട്ടിയോടെ ഡോക്ടർമാരെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും പുണ്യമായിട്ടുള്ള കർമ്മമാണ്. കാരണം ഭഗവാന്റെ സൃഷ്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സഹായമാണ് അത്. അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ശുദ്ധ സത്വഗുണത്തിലായിട്ട് മാറും അത്. അപ്പൊ അതിന് ഫലങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പുണ്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതേ കാര്യം തന്നെ എന്താണ്? എനിക്ക് ഇപ്പൊ എന്റെ മക്കൾ നല്ല ഡോക്ടർമാരാണ്, ഞാൻ ഡോക്ടറാണ്. അപ്പൊ നമ്മൾക്ക് കുറച്ച് പണം സമ്പാദിക്കാം ഇത് വെച്ചിട്ട് നമ്മൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിലോ, അത് നമ്മളുടെ സ്വാർത്ഥ ബുദ്ധിയാണ്. ചികിത്സ കൊടുക്കുന്നു, അതിന് നമ്മൾ പണം വാങ്ങുന്നു എന്നുള്ള വരുമ്പോ അതെന്തായി? അത് രജോ ഗുണത്തിലുള്ളതായി. അതല്ല, എന്താണ്? അപ്പൊ എന്ന് പറയും ഇതിന്റെ ഈ ഹോസ്പിറ്റലിന്റെ പേരിൽ നമ്മൾ കുറെ പൈസ സമ്പാദിക്കണം, മറ്റുള്ളവരിൽ നിന്ന് കുറെ പൈസ വാങ്ങണം, അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിലാണ് എന്നുണ്ടെങ്കിൽ അത് വന്നിട്ട് തമോ ഗുണമായി. അപ്പൊ ഒരേ കാര്യം തന്നെ 3 ഗുണങ്ങളിൽ നമുക്ക് പ്രവർത്തനങ്ങൾ നടക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ എന്താ പറയുന്നത്? നമ്മുടെ കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിക്കരുത്. അതുകൊണ്ടാണ് അർജുനൻ എന്നോട് എന്ന് പറയുന്നത്, അർജുന നീ ക്ഷത്രിയനാണ്, നിന്റെ കർമ്മം യുദ്ധം, നിന്റെ സ്വധർമ്മം എന്ന് പറയുന്നത് യുദ്ധം ചെയ്യലാണ്. തീർച്ചയായിട്ടും നീ യുദ്ധം ചെയ്യണം. അതിൽ നിന്ന് ഒളിച്ച് ഓടരുത്.
ഒളിച്ചോടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് തമോ ഗുണത്തിലുള്ളതാണ്. നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യാതിരിക്കുന്നത് പേടിച്ചുകെട്ടായാലും ശരി, ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് ഇപ്പൊ ചില ആൾക്കാർ എന്താണ്, നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്തു അല്ലെ, എന്താണ്, അച്ഛനെയും അമ്മയും വയസ്സായ ആൾക്കാരാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മൾക്ക് അവരെ നോക്കാൻ വയ്യ, നമ്മളുടെ സുഖ സൗകര്യങ്ങൾക്ക് അവര് വിലങ്ങുതടിയാണെന്ന് കാണുമ്പോൾ അവര് ഒരു ഓർഫനേജ്, എന്താണ്, വൃദ്ധാശ്രമത്തിൽ കൊണ്ടുവിടുകയാണ്. അപ്പൊ നമ്മളുടെ ഡ്യൂട്ടിയിൽ നിന്ന് നമ്മൾ ഒളിച്ചോടുകയാണ് ചെയ്യുന്നത് അല്ലെ. അതെല്ലാം തമോ ഗുണത്തിലുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യണം. നിയതകർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ ഇത്. അപ്പൊ ഇത് രണ്ടും വരാം. ഇപ്പൊ നോക്കൂ, നമ്മള് എന്താണ്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വരുന്നത് എപ്പോഴും രാജസമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അതല്ല, ഫലം ഉദ്ദേശിക്കാതെ ഇപ്പൊ എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ് ഈ റിലേഷൻസ് ഒക്കെ, എന്റെ മക്കളായാലും ശരി, അച്ഛനും അമ്മയായാലും ശരി, അവരെ നന്നായി നോക്കേണ്ടത് എന്റെ കർത്തവ്യമാണ്. അപ്പൊ അത് ഞാൻ ചെയ്യണം. അത് എന്ത് ചെയ്യണം? ഭഗവാനോട് സമർപ്പിച്ച് ചെയ്യുക. ഭഗവാൻ എനിക്ക് അതിനുള്ള ശക്തി തരണം, നല്ല വഴി, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥന നമുക്ക് ഭഗവാനോട് വെച്ചിട്ട് നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ അതെന്തായി? ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു, നമ്മളുടെ കടമ നമ്മൾ ചെയ്യുകയും ചെയ്തു അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അത് സാത്വികം എന്ന് പറയുന്നത്. നമ്മുടെ കർത്തവ്യമാണ് അല്ലെ, നമ്മളെ സ്നേഹത്തോടു കൂടി ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ മനസ്സിന്റെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിന്റെ ഭാവം വളരെ ഇമ്പോർട്ടന്റ് ആണ്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യർ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ആദ്യം ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ്? നമ്മൾ സേവകന്മാരാണല്ലേ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അതായത് ഗുണാംശം, അതായത് അളവിലല്ല ക്വാളിറ്റിയിൽ നമ്മൾ ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ളവരാണ്. പിന്നെന്താണ്? നമ്മളെ ഭക്തിവിധ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. എപ്പോഴും ഒരു സേവക മനോഭാവമാണ് നമ്മൾക്ക് ഭഗവാന്റെ നേരെ ഉണ്ടാവേണ്ടത്. ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം സമർപ്പിച്ച് ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും, അതുകൊണ്ട് അയാൾക്ക് പേടിയില്ല, സങ്കടമില്ല. ഇപ്പോ നമ്മള് ഒരു കമ്പനിയിൽ ഒരു ജോലിക്കാരാണെന്ന് വിചാരിക്കും, ഒരാള് ആ കമ്പനിയിൽ ജോലിയാണ്. ആ കമ്പനി നഷ്ടത്തിലോ ലാഭത്തിലാണോ എന്നുള്ളത് ശരിയാണ്. നഷ്ടത്തിലാണെങ്കിൽ ആ കമ്പനി പൂട്ടുമോ എന്നുള്ളൊരു പേടി നമ്മൾക്ക് ഉണ്ടാവാം. അല്ലാതെ നമ്മൾക്ക് കിട്ടുന്ന ശമ്പളം നമ്മൾക്ക് കിട്ടും അല്ലെ, അയാൾ നഷ്ടത്തിലായാലും ലാഭത്തിലായാലും. അതല്ല, മേ ബി നഷ്ടം വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ വേണമെങ്കിൽ അവർ കുറയ്ക്കുമായിരിക്കാം, അല്ലെങ്കിൽ ലാഭം വന്നാൽ നമുക്ക് കുറച്ച് കൂടുതൽ പൈസ കിട്ടുമായിരിക്കാം. പക്ഷേ ആ ലാഭത്തിലോ നഷ്ടത്തിലോ നമ്മൾക്ക് വല്ല റെസ്പോൺസിബിലിറ്റി ഉണ്ടോ? ഇല്ല. അയാൾ വേറൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് ആ കമ്പനി നടത്തിയിരുന്നത്. അത് ലാപ്സ് ആയിരുന്നുണ്ടെങ്കിൽ അതിനൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ എന്തെങ്കിലും ബാധ്യതയുണ്ടോ? ഇല്ല. അതല്ല, അയാൾ ഒരുപാട് പണം സമ്പാദിച്ച് ഒരുപാട് പണം അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഏതെങ്കിലും ഇത് നമ്മൾക്ക് ഉണ്ടോ? ഇല്ല. അതുപോലെയാണ്. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മുക്താവസ്ഥയിലാണ്, എല്ലാം നമ്മൾ ഭഗവാനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അത് നല്ലത് നടന്നാലും ചീത്ത നടന്നാലും ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ നമ്മൾ ഫ്രീ അല്ലേ. ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണം നമ്മൾ എല്ലാ പ്രവൃത്തികളും കാണണമെങ്കിൽ. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായി, അതുകൊണ്ട് നമുക്ക് സുഖമില്ല ദുഃഖമില്ല ഏതനുഭവങ്ങളും ഉണ്ടാവില്ല, നമ്മൾ ആ കർമ്മത്തിലാണുള്ളത്. അപ്പൊ നമ്മൾക്ക് സ്വകർമ്മ ഫലം ഇല്ലെങ്കിൽ നമ്മൾ എവിടേക്ക് പോവാം? ഭഗവാന്റെ അടുത്തേക്ക് പോവാം. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് അനാസക്തമായി? എന്താണ് പറയുന്നത്? ആസക്തി ഉണ്ടാവാൻ പാടില്ല നമ്മൾക്ക് ഫലങ്ങളില്. എനിക്ക് ഇന്ന മാതിരി എന്റെ കാര്യങ്ങൾ നടക്കണം, ഇന്ന ലെവലിൽ ഞാൻ എത്തണം, അതിന് ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് പാടില്ല നമ്മളുടെ ഭൗതിക കാര്യങ്ങളോട്. രാഗദ്വേഷം എന്ന് പറയുന്നതാണ്, ഓവറായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ളതാണ് രാഗം. ഓവറായിട്ട് വെറുപ്പ് വരുന്നത് ദേഷ്യം. അപ്പൊ ഒന്നിനോടും ഏത് പ്രവൃത്തിയോടും നമ്മൾക്ക് ഓവറായിട്ടുള്ള വെറുപ്പും വരാൻ പാടില്ല, ഇഷ്ടവും വരാൻ പാടില്ല. അതാണ് പറയുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തിനു വേണ്ടിയിട്ട്? സാത്വിക ഗുണത്തിലുള്ള ആൾക്കാർ എന്താണ്? ശരീരത്തിന് ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് സന്തോഷം തോന്നുന്ന വിധത്തിലുള്ളത് അങ്ങനത്തെ ആഹാരം കഴിക്കുന്നല്ലേ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്, സാത്വിക ഗുണത്തിലുള്ള ആൾക്കാര്. അപ്പൊ എന്താണ്? ഏത് കർമ്മവും എന്താണ് അതിന്റെ ഫലം എന്താണെന്ന് നോക്കിയിട്ട് വേണം. ഏതാണ് നമ്മൾക്ക് നല്ലത്, ഏതാണ് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഇതിൽ സഹായിക്കുക എന്ന് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ സത്വഗുണത്തിലുള്ളത് വരും. തന്റെ ആഗ്രഹം നിറവേറ്റാനായിട്ടോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് രാജസകർമ്മം. രാജസകർമ്മം എന്ന് പറയുന്നത് എന്താണ്? തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണു, അല്ലെങ്കിൽ അഹംഭാവം കൊണ്ട്. അപ്പൊ ഇതാണ് പറയുന്നത്, നമ്മൾക്ക് എന്താ പറയാ, എനിക്ക് വേണ്ടിയിട്ട് എന്ന് ഉദ്ദേശിക്കുന്ന ഏത് കർമ്മവും രാജസകർമ്മമാണ്. അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവണമെന്നില്ല, പക്ഷെ എന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഓരോ കാര്യം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അതിനെന്താണ്? അത് രാജസകർമ്മമാണ്. എന്നാൽ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമോ എന്ന് ആലോചിച്ച് ചെയ്യുമ്പോൾ അത് സാത്വികകർമ്മമാണ്. അതല്ല, ഇതൊന്നും ആലോചിക്കാതെ അടുത്തത് എന്താ പറയുന്നത്? തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം.
ഈ താമസം കൊണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന മാതിരി. ഇപ്പൊ ഉദാഹരണത്തിന് പറയാണ്, ഒരു കോൺട്രാക്ടർ ഒരു റോഡ് പണിയുടെ കോൺട്രാക്ട് ഏറ്റെടുത്തു, ഒരു ഫ്ലൈ ഓവർ പാലത്തിന്റെ നിൽക്കും. അപ്പൊ ആ പാലത്തിന്റെ പണി ചെയ്യുമ്പോൾ അയാൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അയാൾക്ക് ജോലിക്ക് വന്ന ആൾക്കാർക്ക് കുറവ് ശമ്പളം കൊടുക്കുന്നു, ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ് എന്താണ്, അതിൽ പ്രൊപ്പോർഷൻ കറക്റ്റ് ആയിട്ട് ഇടാണ്. സിമെന്റിന്റെ കടവ് കുറച്ച് അത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫലം ഉണ്ടാവില്ല അല്ലെ. അപ്പം കേരളത്തിലെ പോലത്തെ ഒരു സ്ഥലത്തിൽ എക്സ്പെഷ്യലി ഒരുപാട് മഴയൊക്കെ പെയ്യുമ്പോൾ എന്താണ്ടാവുക, അത് വീണ്ട് പാലം വീഴാനുള്ള ചാൻസ് ഉണ്ട്. അത് എത്രയോ ആൾക്കാരെ പാലത്തിൽ കൂടെ പോകുന്ന ആൾക്കാർക്ക് അപകടങ്ങൾ ഉണ്ടാക്കാം അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ അതുകൊണ്ട് എന്താ ഗുണമുണ്ടായത്, അയാൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം എന്താണ്, അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ ജയിലിലാവും. അപ്പോ എന്താ നടക്കുന്നത്, അപ്പൊ അയാൾക്കും അത് ദോഷാണ്. അയാൾ ഒരിക്കലും ആലോചിക്കുന്നില്ല ഇങ്ങനെയും സംഭവിക്കാം, ഇപ്പൊ ഞാൻ ഇങ്ങനെ കെട്ടിയത് കൊണ്ട് എനിക്കിപ്പോ തൽക്കാലം പണത്തിന് ലാഭം ഉണ്ടെങ്കിൽ കൂടി ഫ്യൂച്ചറിൽ, നിയർ ഫ്യൂച്ചറിൽ തന്നെ ആ പാലത്തിന് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഞാനും അകത്താവും, അതുപോലെ അത്രയും ആൾക്കാർ മരിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അയാൾ ഒരിക്കലും തന്റെ ഗുണമോ മറ്റുള്ളവരുടെ ഗുണമോ അവിടെ നോക്കുന്നില്ല. സ്വയം നിലെന്ന് പറയില്ലേ, ആ സമയത്ത് എന്താണ് തോന്നുന്നത്, ഇൻറ്റ്യൂഷൻ, ആ ലെവലാണ് പ്രവർത്തിക്കുക. ഇതാണ് താമസം എന്ന് പറയുന്നത്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ സാത്വികം കൊണ്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കും, ഇത് നമുക്ക് ചെയ്യേണ്ട കാര്യമാണോ, ഇതുകൊണ്ട് എനിക്ക് ദോഷമുണ്ടോ അല്ലെങ്കിൽ എല്ലാവർക്കും ദോഷമുണ്ടോ. നമ്മൾക്ക് കുറച്ച് ദോഷം ഉണ്ടെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് ദോഷം വരരുതെന്ന് ആലോചിക്കും സാത്വിക ഗുണത്തിലുള്ള ആൾക്കാർ. ഇപ്പൊ നമുക്ക് പ്രഭുപാദയൊക്കെ എന്താ ചെയ്തത്, എല്ലാം ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അവർക്ക് അവരെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡ്രാസ്റ്റിക് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കൂടെയാണ് കടന്നുപോയത്. പക്ഷെ അവരെന്താണ് നോക്കിയത്, മറ്റുള്ളവരെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരണം, ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോടിക്കണക്കിന് പൈസയാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ട് പ്രഭാതി ഉണ്ടാക്കിയത്. അതിൽ ഒരു പൈസ പോലും അദ്ദേഹം എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം ഇസ്കോണിന് വേണ്ടിയിട്ടാണ് ചെലവാക്കിയത്. അമ്പലങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അവിടെ ആൾക്കാർ വന്ന് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. അപ്പൊ ഇതെന്താ പറയുന്നത്, അപ്പൊ നമ്മൾക്ക് ബന്ധത്തിനും മോക്ഷത്തിനും കാരണമായിട്ടുള്ള കാരണമാവുന്നത് എന്ന് ആലോചിച്ചിട്ടാണ് ഒരാൾ ചെയ്യുക. അതായത് ബന്ധത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാച്ച്മെന്റ് പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യില്ല. പക്ഷെ നമുക്ക് ലിബറേഷൻ, ഇതിൽ നിന്ന് മുക്തി കിട്ടണം. നമ്മുടെ മുക്തി എന്താണ്, മരണത്തിൽ നിന്ന് നമ്മൾക്ക് മോചനം ലഭിക്കണം, നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം. അതിന് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യാം എന്നുള്ളത് ആലോചിച്ചിട്ടാണ് സാത്വികര് പ്രവൃത്തി ചെയ്യുന്നത്. അതുപോലെ ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടത്, ഭയം എപ്പോഴാണ് വരുന്നത്, നമ്മൾക്ക് എന്തിനോടെങ്കിലും അറ്റാച്ച്മെന്റ് ഉള്ളപ്പോഴാണ്. അറ്റാച്ച്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഭയം ഉണ്ടാവില്ല, ആലോചിച്ച് നോക്കിക്കോളൂ. ഏതിനോടെങ്കിലും നമുക്ക് സ്നേഹം തോന്നുമ്പോഴാണ് ഭയം വരുന്നത്, നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം വരുന്നത് അല്ലെ, അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ഭയം. രണ്ട് തരത്തിലുള്ള ഭയവും വരും. അപ്പൊ ഭയം എപ്പോഴാണ് വരുന്നത്, നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരുമ്പോൾ. അപ്പൊ ആഗ്രഹങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്ങളില്ല. അതുപോലെ ഇപ്പോഴും ഭഗവാൻ രക്ഷിക്കും എന്നുള്ള ആ ഒരു ഇത് വേണം നമ്മൾക്ക് ഉള്ളിന്റെ ഉള്ളില്. ഈ പാർത്ത ധർമ്മം എന്താ അധർമ്മം എന്താ, ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തത് എന്താ എന്ന് വേർതിരിച്ചറിയാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പൊ രാജസം എന്ന് പറയുന്നത് എന്താണ്, അപ്പൊ ധർമ്മം എന്താണ്, എപ്പോഴും നമുക്കൊരു കൺഫ്യൂഷൻ. ഇപ്പൊ നമ്മളൊക്കെ മാക്സിമം രാജസത്തിലാണ് ഉണ്ടാവുക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സംശയമാണ്, ഇത് ചെയ്യണോ, ഇത് ചെയ്യണ്ടേ. ഇപ്പൊ ഇവിടെ വന്ന് ക്ലാസ്സിൽ നിന്നിട്ട് ഹരികൃഷ്ണ മന്ത്രം ചെയ്യാൻ പറയുന്നുണ്ട്. ചിലവർ പറയുന്നുണ്ട് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഭഗവാന്റെ അമ്പലത്തിൽ പോയി പൂജിച്ചാൽ മതിയെന്ന്. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഇത് ഞാൻ ചെയ്യണോ വേണ്ടി, ആയിരത്തെട്ട് സംശയങ്ങളാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്താ വിചാരിക്കുക, വീട്ടിലത്തെ അവരൊക്കെ കളിയാക്കില്ലേ. ആയിരത്തെട്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഉള്ളിൽ, സംശയങ്ങളാണ്, ഒരു തീരുമാനമില്ല നമ്മൾക്ക്. അങ്ങനത്തെ ഇതെന്നാണ് പറയുന്നതാണ് രാജസം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ സത്വഗുണത്തിലുള്ള ആളാണെങ്കിൽ എന്താ പറയാ, ഭഗവത്ഗീതയിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇത്ര ദിവസം ഭഗവത്ഗീത പഠിച്ചു, അപ്പൊ എന്തായാലും ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്, വരുന്നിടത്ത് വെച്ച് കാണാം, ഭഗവാൻ എന്തായാലും ഒരു അനുഗ്രഹം തരും. ആ ഒരു വിശ്വാസം വരുമ്പോൾ അത് സത്വഗുണമായി മാറി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ, നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പും അത് തന്നെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്, അപ്പൊ പറഞ്ഞത് നമ്മളൊരു കോൺട്രാക്ടറുടെ കാര്യം. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളാണ്, അത്രയും നമുക്ക് പൈസ കിട്ടണം, ഏതൊക്കെ ഷോർട്ട് കട്ട് ഫൈനാൻസ് നടത്തും ചില ആൾക്കാർ, എന്നിട്ട് അവരെ പൈസയൊക്കെ പറ്റിക്കും അല്ലെ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് എല്ലാം എന്താണ്, താമസ ബുദ്ധിയാണ്. അത് മറ്റുള്ളവർക്ക് ദ്രോഹം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ തന്നെ താമസമാണെന്ന് ആലോചിച്ചോളൂ. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ചോജതീന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ്
അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ആധ്യാത്മിക അവസ്ഥയിൽ വന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഏതൊന്നുമില്ല അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ നമ്മൾക്ക് തന്നെ ഇത് ഞാൻ പറയാം, ദുഃഖമില്ല, ആഗ്രഹമില്ല, എല്ലാത്തിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഇപ്പൊ അയാൾ കാട്ടിലിരുന്നാണ് തപസ് ചെയ്യുന്നത്. അവിടെ ചൂട് തണുപ്പും അയാൾക്ക് അറിയുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ശരീരത്തിന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്താണെന്നുണ്ടെങ്കിൽ അപ്പൊ പറയും, എങ്ങനെയാണ് ഇവരൊക്കെ അങ്ങനെ ഇരിക്കുന്നത് നമുക്ക് തോന്നാം അല്ലെ. നമ്മൾ കൊണ്ട് ഇത്രയും കാലം ഓരോരുത്തർ തപസ് ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് അവരെ കൊണ്ട് അവർ ജീവൻ നിലനിന്നത്? നമ്മൾക്ക് ഒരു ദിവസം പോലും, ഒരു ഏകാദശി ദിവസം നമ്മൾ നിർജ്ജല ഏകാദശി എടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഇമ്പോസിബിൾ. അത് നമ്മൾ കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം മെഡിസിൻ എടുക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പാടില്ല. ബട്ട് വാട്ട് എവർ ഇറ്റ് ഈസ്, നമ്മൾ നിർജ്ജല ഏകാദശി എടുക്കാന്ന് പറഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ തളർന്ന് ഒരു മാതിരിയാവും. അപ്പൊ ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും ഭക്ഷണം എല്ലാം ഉപേക്ഷിച്ച് അവർക്ക് ആ തപസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാണുന്ന ഒരു നിസ്സാര സംഭവം നമ്മൾ നോക്കുക. അടുക്കളയിൽ നമ്മൾ സ്ഥിരം ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടമ്മമാരെ, എസ്പെഷ്യലി എല്ലാവരും വീട്ടമ്മമാരാണ് അല്ലെ. ജോലിക്ക് പോണ ആൾക്കാരും വീട്ടിൽ നമ്മൾ തന്നെയായിരിക്കും ജോലി ചെയ്യുന്നുണ്ടാവുക. നമ്മൾ ഈ പാത്രങ്ങളൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറുമ്പോഴേക്കും നമുക്ക് കൈകൊണ്ട് നമ്മളെടുത്ത് താഴെ വെക്കും. പക്ഷേ നമ്മുടെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് മോളെ ഒന്നെടുത്ത് താഴെ വെക്കുക എന്ന് പറഞ്ഞാൽ അവർ ജസ്റ്റ് പോയി ആ പാത്രം പിടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ അവരെ കൈ പൊള്ളും. അവര് ബഹളം വെക്കാൻ തുടങ്ങും, ചൂടാണ് അമ്മ എന്താ പറഞ്ഞേ എന്നും പറഞ്ഞിട്ട്. നമ്മളെ എന്തുകൊണ്ടാണ് നമ്മളുടെ ഒരേ ചൂടാണ് നമ്മളും അവരും അനുഭവിക്കുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടാണ് അവർക്ക് കാഠിന്യമായിട്ട് തോന്നുന്നത്? അവർക്ക് പഴക്കമില്ല. നമ്മുടെ ശരീരത്തിന് നമ്മൾ എന്താണോ നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ശരീരം അഡാപ്റ്റ് ആവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുപോലെ ഈ സ്ഥിരമായിട്ട് അതുപോലെ പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലെ. അപ്പൊ അവർ നോക്കൂ, അവർ രാവിലെ തൊട്ട് മഴയത്തും വെയിലത്തൊക്കെ പണിയെടുക്കുന്നത് അവർക്കൊന്നും കോൾഡ് ഒന്നും വരുന്നില്ല. പക്ഷെ നമ്മൾ ഈ കോർപ്പറേറ്റ് സർക്കിളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാര്, എപ്പോഴും കാറിൽ സഞ്ചരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ഒന്നും മഴ നനഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും, പനി പിടിച്ച് ഒരാഴ്ച കിടക്കും. അപ്പൊ അതെങ്ങനെയാണ്? ഒരേ മരത്ത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരങ്ങളല്ലേ നമ്മൾക്കുള്ളത്. അപ്പൊ നമ്മൾ എന്താണോ പ്രാക്ടീസ് കൊടുക്കുന്നത്, അപ്പൊ നമ്മളാണ് നമ്മുടെ ശരീരത്തിനെ ട്രെയിൻ ചെയ്യിക്കേണ്ടത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ്, അവർക്ക് ചൂടും തണുപ്പില്ല. ഭഗവാൻ തന്നത് എല്ലാം അതേപടി സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അത് അതുപോലെ ദുഃഖങ്ങളില്ല, സുഖങ്ങളില്ല. വന്യമൃഗങ്ങൾ എത്ര കൂളായിട്ടാണ് അപ്പുറത്തിരിക്കണേ നോക്കൂ. കടിച്ചു തിന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതാണ്. അപ്പൊ വിശുദ്ധ ഭക്തിയോടെ ഭഗവാൻ അവശ്യ രക്ഷിപ്പോ കൃഷ്ണ, കൃഷ്ണൻ എന്തായാലും എന്നെ രക്ഷിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം, അടിയുറച്ച വിശ്വാസം അയാൾക്കുണ്ട്. കാരണം എന്താണ്, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ നോക്കിക്കോളും. ആ വിശ്വാസം ഉള്ളിൽ വരുമ്പോ തന്നെ പേടിയില്ല നമ്മുടെ മനസ്സിൽ. അപ്പൊ അവരെ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭക്ത്യാ മാമപി ജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് മാത്രമേ ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവസാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭക്തിയുതം എന്താണ് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ, എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്തി ഉണ്ടാവണം. ഓൺലി ത്രൂ ഭക്തി. അപ്പൊ നമ്മൾ കുറെ ഉദാഹരണങ്ങൾ എടുക്കാം. ഭഗവാന്റെ ഒരുപാട് പൈസ ഉണ്ടായിരുന്ന കുറെ ആൾക്കാരെ നമ്മൾ കണ്ടു പുരാണങ്ങളിൽ. നമ്മൾ കുറെ കഥകൾ കേട്ടു അല്ലെ. ഈ 17 അധ്യായങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇടയിൽ നമ്മൾ കഥകൾ പറയുന്നുണ്ട്. ആരെ പറ്റിയിട്ട് പറഞ്ഞു? രാവണൻ. രാവണൻ എന്താ പണം ഉണ്ടായിരുന്നില്ലേ? ഇട്ട് മൂടാനുള്ള പണം ഉണ്ടായിരുന്നു. സ്വർണത്തിലാണ് ലങ്ക മുഴുവൻ ഉണ്ടായിരുന്നത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പണം കണ്ടിട്ട് ആ രാവണനെ എന്റെ കൂടെ നിർത്താന്ന് ഭഗവാൻ വിചാരിച്ചോ? ഇല്ല. പിന്നെയോ അടുത്ത് നോക്കൂ, ഹിരണ്യകശിപു നോക്കൂ. അദ്ദേഹവും അതെ, ഈ ലോകം മുഴുവൻ അദ്ദേഹത്തിന് കീഴിലാണ്. ഹിരണ്യകശിപുവിന്റെ പുരക്കുടി ഒന്ന് മേലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ദേവന്മാര് പറയ്ക്കുന്ന പറയുന്നത്, അയ്യോ അടുത്തത് എന്താണാവോ ഇയാൾ ചെയ്യാൻ പോണേ. ആൾക്ക് അത്രയും ശക്തിയാണ്, പവറാണ്. അപ്പൊ അത്രയും അങ്ങനത്തെ ഒരാളായിരുന്നു ഹിരണ്യകശിപു എന്ന് പറയുന്നത്. അപ്പൊ പിന്നെയോ നമ്മൾ കണ്ടത് ആരാണ്? അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു പോയി അല്ലെ. ഒരുപാട് പണമുള്ള ആൾക്കാര്, പദവിയുള്ള ആൾക്കാര്, അങ്ങനെയൊക്കെ അവരൊക്കെ ഭഗവാൻ തള്ളുകയാണ് ചെയ്തത്. അവരൊന്നും സ്വീകരിച്ചിട്ടില്ല. മഹാബലി 3 ലോകങ്ങളും മഹാബലിയുടെ കീഴിലാണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ ചോദിച്ച് എന്താണ്, 3 അടി ചോദിച്ചിട്ട് എന്താ ചെയ്തത്? പാതാളത്തിലേക്ക് പോകേണ്ടി വരികയാണ് ചെയ്തത് അല്ലെ. മഹാബലിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു മഹാബലിക്ക്, അതുകൊണ്ടാണ് താഴേക്ക് പോകേണ്ടത് എന്നതാണ് പറയുന്നത്. അതാണ് എന്റെ 3 ലോകങ്ങളും എന്നുള്ളത്. ഭഗവാൻ കൊടുത്തതാണ് അല്ലെ 3 ലോകങ്ങളും. പക്ഷെ മഹാബലി എന്താ പറഞ്ഞത്? എന്റെ കയ്യിലാണ് 3 ലോകങ്ങളും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അത് എല്ലാം സൃഷ്ടിച്ച ഭഗവാനോട് മഹാബലി എന്താ പറഞ്ഞത്? എന്റെ 3 ലോകങ്ങളിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തരാം എന്നാണ് പറഞ്ഞത്. അതേ എത്ര ഫോളിഷ്നെസ് ആണ് അല്ലെ. അപ്പോ അതാണ് യഥാർത്ഥ ജ്ഞാനല്ലേ അങ്ങ് വരുന്ന ആപത്തുകള്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഭക്തി കൊണ്ട്. പക്ഷെ അതേ സമയം നോക്കൂ, ദ്രൗപദി എന്താണ്?
ദ്രൗപദിക്ക് നോക്കൂ, ദുർവാസ മഹർഷിയും ഒരുപാട് മഹർഷിമാരെ കൂടെ വന്നൂലേ, അവര് എന്താണ് എല്ലാവരും ഭക്ഷണം കഴിഞ്ഞു, ആ ക്ഷയപാത്രത്തിൽ ഇനി ഒന്നുമില്ല. അപ്പൊ എന്താണ് ദുർവാസ മുനിയുടെ ദേഷ്യം നമുക്ക് അറിയുന്നതാണ്. അംബരീഷ് മഹാരാജാവിന്റെ കഥ കേട്ടതാണല്ലേ, ഒരു കൊല്ലാണ് കഷ്ടപ്പെടുത്തിയത്. ഭക്ഷണം എന്തൊക്കെ പറഞ്ഞാലും അംബരീഷ് മഹാരാജാവ് ഒരു വർഷം ഭക്ഷണം കഴിക്കാണ്ട് വെയിറ്റ് ചെയ്തു അല്ലേ ദുർവാസ മുനിയെ. അപ്പൊ അത്രയും ദേഷ്യമാണ് ദുർവാസ മുനിക്ക്. അപ്പൊ ദ്രൗപദിക്ക് പേടിയായി, എന്താണോ അവൻ ഇനി നടക്കാൻ പോണേ. ഭക്ഷണം റെഡിയാക്കി വെക്കാൻ പറഞ്ഞു, ഒന്നുമില്ല അവിടെ, അതും കാട്ടിലാണല്ലോ, രാജകൊട്ടാരം ഒന്നല്ലല്ലോ എന്ന്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാനെ എന്നെ രക്ഷിക്കണം, വേറെ വഴിയില്ല എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ വന്നു കഴിഞ്ഞിട്ട് പറയും, നിന്റെ പാർത്ഥം തരും എന്നിട്ട് ഒരു ചെറിയ ഒരു ചീരയുടെ ഇലയോ അത് കഴിച്ചു കഴിഞ്ഞിട്ട് വിശപ്പടക്കാണ്. എന്നിട്ട് പറയാണ്, ഇപ്പൊ അവരൊക്കെ വിശപ്പടങ്ങിയിട്ടുണ്ടാവും, അപ്പൊ ഭഗവാന്റെ വിശപ്പടങ്ങി കഴിഞ്ഞാൽ നമ്മളുടെ വിശപ്പ് മടങ്ങും എന്നുള്ളത് ഭഗവാൻ അതിൽ കൂടെ കാണിച്ചു തരികയാണ് ചെയ്തത്. ആ ഭഗവാനെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാല്, അപ്പൊ അതുകൊണ്ടാണ് പ്രസാദം വെക്കൂ, ഭഗവാനെ തൃപ്തിപ്പെടുത്തു ആദ്യം എന്നുള്ളത് നമ്മൾ പറയുന്നത്, പിന്നെ നമ്മൾക്ക് ഒരു ദോഷവും വരില്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭക്തന്മാരെയാണ് എപ്പോഴും ഭഗവാൻ ഇഷ്ടം അല്ലെ. ഇപ്പൊ ഗജേന്ദ്രമോക്ഷത്തില് അവർ എന്തെങ്കിലും ഭംഗി കണ്ടിട്ടാണോ, ഇതൊരു മൃഗമല്ലേ. അതുപോലെ തന്നെ നമ്മൾ ശബരി ശ്രീരാമദേവന്റെ അടുത്ത് അത്രയും വൃത്തിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു, അത് കടിച്ചു കടിച്ചാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. എങ്ങനെയാ കടിച്ചല്ലേ ഭഗവാൻ, നമ്മൾക്ക് ആലോചിച്ച് നോക്കുമ്പോ. അപ്പൊ അത്രയും എന്താണ് ഭക്തി കൊണ്ട് ഭഗവാനെ നേടാം, ഭഗവാൻ നമ്മുടെ അടിമയായി മാറും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് വളരെ ദുർലഭമാണ് എന്ന് പറയുന്നത്. കാരണം ഒരു ശുദ്ധഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ അവരെ അടിമയായി മാറുകയാണ്. അർജുനന്റെ തേരാളിയായില്ലേ, യുധിഷ്ഠിരന് വേണ്ടി ദൂത് പോയില്ലേ. അപ്പൊ അത്രയും ഒരു വേലക്കാരന്റെ മാതിരി പണിയെടുത്തു അവർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ എന്താണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, നിങ്ങള് ഭക്തി കൊണ്ട് എന്നെ നേടാം, അവ ഭക്തി ചെയ്യൂ എന്നുള്ളത് നമ്മൾക്ക് കൂടി പറഞ്ഞു തരികയാണ് ഭഗവാൻ. സർവകർമാണ്യപി സദാ കുർവാണോ മത് വ്യപാശ്രയക മത് പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏത് തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ നിശ്ചിത ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനുസരവും ശാശ്വതമായ എന്റെ നാമം പ്രാപിക്കും. അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ ഏത് പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതല്ല. നമ്മൾ കണ്ടൂലെ ബ്രാഹ്മണ സ്ത്രീ, അതുപോലെ എന്താണ് വേശ്യാവൃത്തി ചെയ്ത സ്ത്രീയില് അവരുടെ അടുത്തേക്കാണ് വിഷ്ണുദൂതന്മാർ വന്നത് അല്ലെ. അതുപോലെ ഭഗവാൻ ഇതാ നോക്കുന്നത്, നമ്മുടെ മനസ്സ് ശുദ്ധമാണോ എന്നുള്ളതാണ്, നമ്മുടെ ആത്മാവ് ശുദ്ധമാണോ എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ കൊണ്ടുള്ള പ്രവൃത്തികളേക്കാൾ കൂടുതൽ ജീവാത്മാവാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത്, ഭഗവാന്റെ ശാശ്വതാംശം അല്ലെ. ആ ശാശ്വതാംശത്തിൽ നമ്മൾ എന്ത് വികാരങ്ങൾ കാത്തു സൂക്ഷിക്കും എന്നുള്ളതാണ്. അപ്പൊ പുറത്ത് നമ്മൾ എത്ര നന്നായിട്ട് അഭിനയിച്ചാലും ഉള്ളിൽ നമ്മളുടെ മനസ്സ് ശുദ്ധമല്ല എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ പറ്റി വെറുപ്പും വിദ്വേഷവും ഒക്കെ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് കൂടുതൽ ഹാനികരം എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താ വേണ്ടത്, ഭക്തിയുത സേവനങ്ങളിൽ ഭഗവാനെ വിശ്വസിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ സംരക്ഷണം ലഭിക്കും, ശാശ്വതമായ സ്വർഗം പ്രാപിക്കാം. മറ്റിത്ത സർവദുർഗാണി മത്പ്രസാദാ തരിഷ്യസി അത ചേതോമഹങ്കാരൻ നശ്രോഷ്യസി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമത അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോൾ എന്നെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാനാണ് എല്ലാം, ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്, ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺലി നമ്മളോട് പറയുന്നത് കുറച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യൂ, നാമം ചൊല്ലൂ എന്നൊക്കെയാണ്. അതെല്ലാം ചെയ്താൽ തന്നെ എല്ലാ ക്ലേശങ്ങളും ഞാൻ മാറ്റിത്തരും എന്നാണ് പറയുന്നത്. 3 തരത്തിലുള്ള ക്ലേശങ്ങളുണ്ട് നമ്മൾക്ക്. ആധ്യാത്മിക ക്ലേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ദേഹം കൊണ്ട് നമ്മൾക്ക് ഉണ്ടാവുന്ന ക്ലേശങ്ങൾ. ഭൗതിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി മൂലമാ നമ്മൾക്ക് എന്താ പറയാ, ഏതെങ്കിലും ജീവികൾ കടിക്കുക ഒക്കെ പറയില്ലേ, പ്രാണികൾ മൂലമൊക്കെ നമ്മൾക്ക് വരുമല്ലോ, അങ്ങനത്തെ ഇതാണ് അതിഭൗതികം എന്ന് പറയുന്നത്. അതിദൈവികം എന്ന് പറയുന്നത് സുനാമി, അതുപോലെ തന്നെ ഇപ്പൊ കൊറോണ അങ്ങനത്തെ ഡിസീസ് ഒക്കെ വന്നില്ലേ, അങ്ങനെ മാസമായിട്ട് പ്രളയം, അതൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതിദൈവികമാണ്. അപ്പൊ ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്നാലോ മിഥ്യാങ്ങനോട് ഇപ്പം പക്ഷെ ഞാനാണ് വലിയ ആള് എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇവിടെ ജഗായ്മതായി കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു എന്താണ് ആനന്ദപ്രഭുവിനെ എറിഞ്ഞു, അവരെ മുറിവ് വന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന് ദേഷ്യം വന്നിട്ട് അവരെ കൊല്ലണമെന്ന് പറയാണ്. അപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു തടുക്കുകയാണ്, എന്താണ് ഭഗവാനെ അങ്ങ് വന്നിട്ട് ഡിവോട്ടി ഭക്തന്റെ രൂപത്തിലാണ് വന്നിട്ട്, അവർക്ക് കാരുണ്യമാണ് കൊടുക്കേണ്ടത്, അതുകൊണ്ട് അവരെ അനുഗ്രഹിക്കൂ, അവരെ ഭക്തന്മാരാക്കൂ എന്ന്. എന്നിട്ട് അവര് ഭക്തന്മാരാവാണ് ചെയ്യുന്നത്. പക്ഷെ മിഥ്യ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് എല്ലാം എന്താ ഫലം, ഇവിടെ നിത്യാനന്ദ പ്രഭു അവരെ രക്ഷിച്ചു കാരുണ്യം കൊണ്ട്, ശുദ്ധ ഭക്തനായതുകൊണ്ട്. പക്ഷെ ശരിക്കും അതിന്റെ ഫലം എന്താണ്, അവരെ മരണമായിരുന്നിരിക്കണം അല്ലെ. അപ്പൊ എന്ത് ചെയ്താലും മിഥ്യ അഹങ്കാരം, ഇപ്പൊ നമ്മൾ ഹിരണ്യകശിപുവിനെ ഹിരണ്യാക്ഷനെ ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്. ശിശുപാലൻ, അവർക്കെല്ലാം എന്താണ്ടായത്, മരണമാണ് പറ്റിയത്, അവസാനം നശിച്ചു പോയി. ഭസ്മാസുരൻ, എല്ലാവരും അതെ. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി പ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി ഭായയ
അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിലാണ് നമ്മുടെ ഹൃദയത്തിലുള്ളത്? പരമാത്മാ രൂപത്തില്. ഇതിൽ വിദ്യാവിനയ സമ്പന്നയിൽ പറഞ്ഞോലെ ഒരു ബ്രാഹ്മണൻ എല്ലാവരെയും ഒരേമാതിരിയാണ് കാണുക. ആനയായിക്കോട്ടെ, ചണ്ടാളനായിക്കോട്ടെ, നായ അവിടെ എല്ലാം. അപ്പൊ എന്താ പറയുന്നത്? ഈശ്വര സർവഭൂതാനാം, എല്ലാവരുടെയും ഹൃദയത്തില് ആ പരമാത്മാവായിട്ടാണ്. ഇവിടെ പല രൂപങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലേ, എല്ലാവരുടെ ഉള്ളത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. നമ്മളുടെ ശരീരം എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞൂലേ, എന്താണ്? ഒരു യന്ത്രം മാതിരിയാണ്. നമ്മൾക്കൊരു ഹൃദയമുണ്ട്, കിഡ്നി ഉണ്ട്, സ്റ്റൊമക്, എല്ലാം ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു. അത് ചൂടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് ബേൺ ആവും അല്ലെ? നമ്മൾ ഇന്നലെ ഹിരണ്യകശിപുവിന്റെ തപസ്സയെ പറ്റി പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരം ചൂടായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അത് ബേൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കത്തിപ്പോവും. നമ്മുടെ പഞ്ചഭൂതമാണ് അതിലത്തെ ജലം മുഴുവൻ ആവിയായി പോയിട്ട് ബാക്കിയുള്ള ശരീരം മുഴുവൻ കത്തും. അപ്പൊ ഇതിനെ എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ. ഭഗവാനാണ് ഈ യന്ത്രങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത് എന്നാണ് പറയുന്നത്. ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്, ഞാനാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത് പ്രസാദാത് പരാം ശാന്തി താനും പ്രാപ്സ്യസി ശാശ്വതം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താ വേണ്ടത്? ഭഗവാൻ ആത്മാർപ്പണം ചെയ്യൂ, ഭഗവാന് സമർപ്പിക്കൂ, എല്ലാം ഭഗവാൻ നോക്കിക്കോളും. പിന്നെ നമ്മൾ ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അയ്യോ നാളെ എന്താണ്? നമ്മളുടെ ലൈഫ് എങ്ങനെയാ പോകുന്നത്? നമ്മൾ ശരിക്കും ജീവിക്കുന്നുണ്ടോ എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ അയ്യോ അതൊന്നും നന്നായി നടന്നില്ല, അപ്പൊ നമ്മൾ കറക്റ്റ് ചെയ്യണം. അപ്പൊ കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ്? ഫ്യൂച്ചർ എങ്ങനെയാണ് വരാൻ പോണേന്ന് അറിയില്ല. അപ്പൊ അതിൽ എന്തൊക്കെ പ്ലാൻ ചെയ്യണം? ഈ പ്ലാനുകളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈഫ്. നമ്മൾക്കപ്പോ സത്യം പറയാൻ നമ്മൾക്ക് പാസ്റ്റും ഇല്ല പ്രസന്റും ഇല്ല. പ്രസന്റ് എന്ന് പറഞ്ഞ ഫ്യൂച്ചർ പ്ലാനിലാണ്. പാസ്റ്റിനെ കുറിച്ച് വെച്ചാൽ ഒന്നും ശരിയായിട്ടില്ല എന്നുള്ള സങ്കടമാണ്. അതിനെങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ള ചിന്തയാണ്. അപ്പോ മൊത്തത്തില് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാം നമ്മൾ എങ്ങനെയാ പോകുന്നത്? ടെൻഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പകരം എന്താ പറയുന്നത്? ഇതെല്ലാം അറിയുന്ന, നമ്മുടെ ഭൂതവും ഭാവിയും എന്താണ് ഇപ്പൊ പ്രസന്റ് ആയിട്ടുള്ള കാര്യങ്ങളും എല്ലാം അറിയുന്ന, വർത്തമാനവും അറിയുന്ന ഭഗവാനുണ്ട്. ആ ഭഗവാനെ ഇവിടെ ഏൽപ്പിക്കുക. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നമ്മളൊരു എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഇന്റീരിയർ മീൻസ് അത് ഡെക്കറേറ്റ് ചെയ്യുന്ന ആൾക്കാർ, മീൻസ് അങ്ങനത്തെ ഡെക്കറേഷൻ ടീമിനെ നമ്മൾ ഏൽപ്പിക്കുകയാണെന്ന് വെച്ചോളൂ. അവര് വന്നിട്ട് എല്ലാ കാര്യങ്ങളും നോക്കും. നമുക്ക് പൈസ കൊടുത്താൽ മതി, പിന്നെ നമ്മളൊന്നും അറിയണ്ട അല്ലേ? പക്ഷെ അതിന് പകരം ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? പൈസയല്ല, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യൂ, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലൂ, ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ നോക്കിക്കോളാം. നമ്മൾ അത് എത്ര എളുപ്പമാണ് അല്ലേ? നമ്മളെ കൊണ്ട് ചെയ്യുന്ന കാര്യമല്ലേ? ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? അപ്പോ അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായി ഇപ്പൊ ഇവിടെ ജഗന്നാഥനെയാണ് കാണിക്കുന്നത്. ജഗന്നാഥ പുരിയില് ആക്ച്വലി പ്രതാപരുദ്ധ എന്ന് പറഞ്ഞ രാജാവാണ് ഉണ്ടായിരുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത്. വളരെ ഭക്തനായിട്ടുള്ള സാത്വികനായിട്ടുള്ള രാജാവായിരുന്നു. പക്ഷേ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്യാസം സ്വീകരിച്ച ആൾക്കാർ ഒരിക്കലും ധനാകാംക്ഷികളാവില്ല. അതുപോലെ സ്ത്രീകളിൽ നിന്നൊക്കെ ന ധനം ന ജനം ന സുന്ദരിയും എന്നാണ്. അതായത് അത് ശിക്ഷാക്ഷരത്തിലെ ഒരു ശ്ലോകമാണ്. അപ്പോ കവിതാമ്പ അതിന് പറഞ്ഞത്. അപ്പൊ ഏത് സ്ത്രീകളുടെ അടുത്തും അവർ ബന്ധം നിലനിർത്തില്ല. അതുപോലെ തന്നെയാണ് പൈസയുള്ള ആൾക്കാർ. രാജാവ് എന്ന് പറഞ്ഞ ഒരുപാട് പൈസയുള്ള ആൾക്കാരല്ലേ, അവരൊന്നും ഒക്കെ അടുപ്പിക്കില്ല. ധനികന്മാരൊക്കെ അകറ്റിയേ നിർത്തുള്ളൂ. ബ്രഹ്മചര്യം കൊണ്ട് ഭിക്ഷ യാചിച്ചിട്ടാണ് അവർ ജീവിക്കുക. അത് ഭയങ്കര ചിട്ടയാണ് അവർക്കൊക്കെ. അപ്പൊ അത് ആകർഷണം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രതാപരുദ്രയെ കാണാനായിട്ട് ഒരിക്കലും ചൈതന്യ മഹാപ്രഭു സമ്മതിച്ചിരുന്നില്ല. അവസാനം ഭയങ്കര സങ്കടമാണ് പ്രതാപരുദ്രയ്ക്ക്. മകനെ കാണും, എന്നിട്ട് അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രതാപരുദ്രയെ കാണാൻ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ ജഗന്നാഥപുരിയില് രഥയാത്രയുണ്ട്. 3 രഥങ്ങൾ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ രഥയാത്രയുടെ സമയത്ത് മുമ്പുള്ള റോഡുകൾ മുഴുവൻ എന്താണ് എല്ലാവരും ക്ലീൻ ചെയ്ത് വെള്ളം തളിച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കും. അപ്പൊ ആ രഥം വരുന്നതിന് മുമ്പ് പ്രതാപരുദ്ര ഒരു എന്താണ് ഇതായിട്ട് സേവകനായിട്ട് വന്നിട്ട് അവിടെ മുഴുവൻ തൂത്ത് വൃത്തിയാക്കാൻ, അടിച്ചു വാരി വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കാണുമ്പോഴാണ് ശരിക്കും ചൈതന്യ മഹാപ്രഭുവിന് അലിവ് തോന്നുന്നത്. ഓക്കെ, യഥാർത്ഥത്തില് അഹങ്കാരമൊന്നും ഇല്ലാത്ത ഒരു ഭക്തനാണ് പ്രതാപരുദ്ര എന്ന് മനസ്സിലാക്കിയിട്ട് അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും ആ പ്രവൃത്തി കൊണ്ട് ഭഗവാന്മാരെ പ്രീതി സമ്പാദിക്കും എന്നാണ് പറയുന്നത്. ഇത് ഈ തേജ്ഞാനമാക്കിയാതും കുഖ്യാതരമ്മയ വിമൃശേ തദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ഗുരുവിനെ മനസ്സിലാക്കേണ്ടത്. ഒരു ഗുരു എപ്പോഴും കമ്പൽഷൻ പറയില്ല. ഗുരു എല്ലാം നല്ലത് പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഭഗവാൻ എന്താ തന്നിട്ടുള്ളത്? നമ്മൾക്ക് മൈന്യൂട്ട് ഇൻഡിപെൻഡൻസ് തന്നിട്ടുണ്ട് അല്ലെ?
എന്തിന്? നമ്മൾക്ക് നല്ലത് ചീത്ത എന്നുള്ളത് പറഞ്ഞു തരും. അത് കഴിഞ്ഞാട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിന്റെ തീരുമാനമാണ്, നിന്റെ ഇഷ്ടത്തിന് ചെയ്യൂ എന്നുള്ളതാണ്. അതാണ് ഗുരു ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് എന്താ പറയുന്നത്? അർജുന ശിഷ്യ, എന്താണ്, ഞാൻ എല്ലാം പറഞ്ഞു തന്നു കഴിഞ്ഞു, എല്ലാ ജ്ഞാനവും നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. ഇനി യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നിന്റെ തീരുമാനമാണ്. അല്ല നീ പോയി യുദ്ധം ചെയ്യാ അർജുന എന്നല്ല പറഞ്ഞത്. ഭഗവാൻ എന്താ പറഞ്ഞത്? ഇനി നിന്റെ തീരുമാനമാണ്, നീ തീരുമാനിക്കൂ, എല്ലാ ജ്ഞാനവും ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഒരു യഥാർത്ഥ ഗുരു. യഥാർത്ഥ ഗുരു ഒരിക്കലും ഒരു ശിഷ്യനെ കമ്പൽ നമ്മുടെ അടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് വന്ന് നിങ്ങൾ പഠിക്കണം എന്ന് പറയില്ല. നമ്മുടെ അടുത്ത് സന്തോഷത്തോടു കൂടി പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വരുന്ന ആൾക്കാരോടാണ് അവർ വിദ്യ പറഞ്ഞു കൊടുക്കുന്നത്. ആ വിദ്യ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവര് ആയിട്ട് ഈ വിദ്യ ഞാൻ പറഞ്ഞു തന്നമാതിരി തന്നെ നീ ചെയ്യണമെന്ന് അവർ പറയില്ല. അവരെന്താണ്, ആ ഇൻഡിപെൻഡൻസ് കൊടുക്കും. ഇനി നീ തീരുമാനിക്കൂ എന്താണ്. അപ്പൊ യഥാർത്ഥ ശിഷ്യനാണെങ്കിൽ ഭഗവാൻ എന്താണ് പറഞ്ഞത് എന്നുള്ളത് അനുസരിക്കും, അല്ലെ, ഗുരു എന്താണ് പറഞ്ഞത് എന്നുള്ളത് അനുസരിക്കും. അതല്ല, ആ ശിഷ്യന് മനസ്സിലാവുന്നത് അത്രയ്ക്ക് ബുദ്ധിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ചീത്ത കാര്യങ്ങൾ ചെയ്യാനും മതി, അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു, എന്നെ കുറിച്ച്, എന്റെ ജ്ഞാനത്തെ കുറിച്ച്, എന്റെ സവിശേഷ ഗുണങ്ങളെ കുറിച്ച്, ഏത് ഗുണങ്ങളിലാണ് ഇതിലെ ജീവാത്മാക്കള് വർത്തിക്കുന്നത് എന്നുള്ളത്, അതിൽ നിന്ന് എങ്ങനെ മേലെ പോയി ഭഗവാനിൽ എത്താം എന്നുള്ളത്, ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി നീ നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കൂ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഓരോ പ്രവൃത്തികളിലും നമ്മൾ ചിന്തിക്കണം. എന്താണ്, അതിനെ 4 തവണ ആലോചിക്കണം. ഇത് ചെയ്യാൻ പോകുന്ന കാര്യം അതുകൊണ്ട് എന്ത് ആഫ്റ്റർ എഫക്ട്സ് ആണ് ഉണ്ടാവുക. അതായത് മുൻചിന്തയില്ലാതെ ഏത് പ്രവൃത്തികളും ചെയ്യരുതെന്ന് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണിത്. അത് കഴിഞ്ഞിട്ട് അനലൈസ് ചെയ്തിട്ട് ഇതൊക്കെ ആണ് നല്ലതാണ്, നന്നായി ആലോചിച്ച് ഇത് തന്നെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉറപ്പ് വരുത്തിയിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഇതാണ് നമ്മൾക്ക് തരുന്ന ഉപദേശം. ഭഗവത്ഗീത നമ്മൾക്ക് തരുന്ന ഉപദേശം എന്താണ്? മന്മനാഭവ മദ്ഭക്തോ, എപ്പോഴും എന്റെ ഭക്തനാവുക. മദ്യാജി മാം നമസ്കുരു, എന്നെ നമസ്കരിക്കുക. മാമേ വൈഷ്യസി സത്യം തേ, എന്നെ ആരാധിക്കുക. എന്താണ് പറയുന്നത്? എന്നെ ഓർക്കുക. മന്മന, എന്നെ മനസ്സിൽ ധ്യാനിക്കുക. അതാണ് മന്മന. മന എന്ന് പറഞ്ഞാൽ മനസ്സിൽ. മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. ഇനി മദ്യാജി മാം നമസ്കുരു, മദ്യാജി, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക. തീർച്ചയായിട്ടും മാമേ വഴി, ഞാൻ സത്യമായിട്ടും പറയുകയാണ്, എന്താണ്, തീർച്ചയായിട്ടും നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എന്റെ അടുത്തെത്തും. അത് സത്യം പറഞ്ഞിട്ടാണ് പറയുന്നത്, അല്ലേ. നമ്മൾ പറയില്ലേ, എന്നെ വെച്ച് സത്യം ചെയ്യൂ എന്ന് പറയില്ലേ. ഭഗവാൻ സ്വയം സത്യം ചെയ്യാണ്. അപ്പൊ പിന്നെ അതിന് മേലെ നമ്മൾക്ക് വിശ്വസിക്കാൻ വേറെ എന്തെങ്കിലും വേണോ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴും ഭഗവാനെ ഓർക്കുക. അതെങ്ങനെ ഓർക്കണം? ഹരേകൃഷ്ണ മന്ത്രങ്ങൾ ചൊല്ലാം. ഭഗവാന്റെ നാമവും ഭഗവാനും ഒന്നാണ്, അല്ലെ. അതുപോലെ ഭക്തനാവുക. ഭക്തനാവാൻ എന്താ ചെയ്യേണ്ടത്? ഒരു തുളസി അല്ലെങ്കിൽ ഭഗവാൻ വെച്ച് ആരാധിക്കുക, ദീപം വെച്ച് ആരാധിക്കുക. അതിനുശേഷം സാഷ്ടാംഗ പ്രണാമം അല്ലെങ്കിൽ പഞ്ചാംഗ പ്രണാമം ചെയ്യുക, ഭഗവാനെ നമസ്കരിക്കുക. ഭഗവാൻ അത്രയ്ക്കും മതി എന്നാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്താൽ തന്നെ ഞാൻ നിങ്ങളുടെ എല്ലാ കാര്യം. അപ്പോ എന്താ ചെയ്യുക? ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ള ഭൗതിക ആഗ്രഹങ്ങളെ ഭഗവാൻ തന്നെ നീക്കിത്തരും. ഭഗവാൻ നീക്കാണ്ട് ഒന്നും നീക്കാൻ പറ്റില്ല. കാരണം എന്താണ്? മമ മായാദുരത്തെയ ദൈവികേഷ ഗുണമയി മമ മായാദുരത്തെയ. മായാശക്തി എന്ന് പറയുന്നത്, ഈ പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അത് നമ്മൾക്ക് ചേർത്ത് തോൽപ്പിക്കാൻ സാധിക്കില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിന് മേലെ നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. അത് അർജുനൻ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അകത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ. ഭയപ്പെടേണ്ട. എന്താണ് ഇവിടെ ഭഗവാൻ പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ. നീ ഏത് റിലീജിയനോ എന്ത് റിലീജിയസ് ആക്ടിവിറ്റി നീ ചെയ്യുകയാണെങ്കിലും, ഏത് യജ്ഞങ്ങളും ദാനങ്ങളും ഹോമങ്ങളും ഒന്നും നീ ചെയ്യേണ്ട. എന്താ ചെയ്യേണ്ടത്? മാമേകം ശരണം എന്നെ തന്നെ ഏകം. ശ്രദ്ധിക്കണം കേട്ടോ, ഏകം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ. മാമേകം, എന്നെ തന്നെ ശരണം പ്രാപിക്കുക. അപ്പൊ എന്താ വേണ്ടത്? അഹത്വാം സർവപാപേഭ്യോ, അപ്പോൾ ഞാൻ നിന്റെ പാപഫലങ്ങളിൽ നിന്ന് നിന്നെ മുക്തനാക്കും. കാരണം നമ്മൾക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളത്? ഒരുപാട് വർഷങ്ങളായിട്ട്, ഒരുപാട് കോടി വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്ത പാപങ്ങൾ നമ്മൾ അതിനെ വഹിച്ചുകൊണ്ടാണ്, അതിന്റെ ഭാരം വഹിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്, അല്ലെ. അതിന്റെ ഭാരമൊക്കെ ഞാൻ എടുത്തോളാം, നീ ഇനി സ്വതന്ത്രനാവൂ, സന്തോഷിക്കൂ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. എന്ത് ചെയ്തിട്ട്? എന്നിൽ ശരണം പ്രാപിച്ചിട്ട്. അപ്പൊ ഭഗവാൻ എന്നെ എങ്ങനെയാണ് ശരണം പ്രാപിക്കുന്നതെന്ന് ഇതിന് മുമ്പത്തെ അധ്യായം പറഞ്ഞു, അല്ലെ. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു പറഞ്ഞു, അല്ലെ ഭഗവാൻ.
അപ്പൊ അങ്ങനെയാണ്, അങ്ങനെ ശരണം പ്രാപിക്കൂ എന്ന് പറയാണ്. ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദ്ധാസ്യതി ഭക്തിം മയി പരാം കൃത്വ മാമേ വൈഷത്യ അസംശയക. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനമായ ആൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇവിടെ ഭഗവാന്റെ അടുത്ത ഉപദേശമാണ് നമ്മൾക്കുള്ളത്. ഇത് നിങ്ങൾ ഇരിക്കുന്ന ഓരോരുത്തർക്കും ബാധകമാണ് കേട്ടോ. എന്താണ് ഇതം പരമം ഗുഹ്യം, ഇത്രയും രഹസ്യതരമായിട്ടുള്ള ഈ വിവരം, ജ്ഞാനം ഭക്തേഷു അഭിദാസ്യതി, എന്താണ് എന്റെ ഭക്തന്മാർക്ക്, അതായത് മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നവർക്ക് എന്താണ് ഭക്തിയുത സേവനം സുനിശ്ചിതമായി. ഭക്തി മയി പരാം കൃത്വ, ഞാൻ ഭക്തി പ്രദാനം ചെയ്യും. മാമേ വൈഷത്യ സംശയ, അവരെ തീർച്ചയായിട്ടും സംശയമില്ലാതെ സംശയമില്ലാതെ എന്നിലേക്ക് എത്തും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് ആരാണ്? ഇപ്പൊ ഭഗവത്ഗീത പഠിച്ചു, ഈ ജ്ഞാനത്തെ നമ്മൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നവർ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അവർക്ക് ശുദ്ധഭക്തി ഇല്ലെങ്കിൽ ഞാനും പറഞ്ഞു കൊടുക്കാം. ഇനി ഞാൻ ഭഗവത്ഗീത പഠിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കി ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ എന്റെ ഉള്ളില് ആ ഭക്തി പൂർണ്ണമായിട്ട് വന്നിട്ടില്ലെങ്കിൽ കൂടി ഭഗവാൻ ആ ശുദ്ധമായിട്ടുള്ള ഭക്തി നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. ഒരു അനുഗ്രഹമായിട്ട് തീർച്ചയായിട്ടും അവരെ ഭഗവാന്റെ നാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ? നിങ്ങൾ കേട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവർക്ക്. അതല്ല, അതിന് സാധിക്കുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യാം? ഇപ്പൊ ഈ അടുത്ത മാസം നമ്മൾ വീണ്ടും 18 ദിവസത്തെ ഭഗവത്ഗീത കോഴ്സ് തുടങ്ങുന്നുണ്ട് അല്ലെ? ആ ലിങ്ക് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർക്ക് എല്ലാം അയച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യാം? ഒരു ഭക്തിയുടെ സേവനമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഡൊണേഷൻ നമുക്ക് ഇങ്ങനത്തെ അമ്പലങ്ങളിൽ പൂർണ്ണമായും ഇതിനു വേണ്ടി സേവനം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം. അത് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം അല്ലെ? അപ്പൊ അത് അറ്റ്ലീസ്റ്റ് വന്നിട്ട് എന്താണ്, മറ്റുള്ളവരിലേക്ക് ഭക്തിയുടെ സേവനങ്ങൾ എത്തിക്കുക, ഭഗവാന്റെ ആ ബോധം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കടമ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പറ്റുന്ന ആൾക്കാര് എല്ലാവർക്കും ഈ ലിങ്ക് അയച്ചു കൊടുത്ത് ഒരാളെങ്കിലും നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും എന്താണ് അനുഗ്രഹം ലഭിച്ച ആൾക്കാരായിരിക്കും എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ എന്താ പറയുന്നത്? നച തസ്മാൻ മനുഷ്യേഷു കശ്ചന്മേ പ്രിയ കൃത്രിമഃ ഭവിദാനച മേ തസ്മാ അന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ നോക്കൂ, ഇവിടെ കാണിച്ചത് അങ്ങനെയുള്ള ഒരു ഭൃത്യനാണ് എനിക്കിഷ്ടം. എന്റെ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെയൊക്കെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ശിഷ്യൻ വേറെ ഇല്ല. ഭൃത്യൻ നോക്കിക്കോളൂ. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ഡ്യൂട്ടി എന്താണ്? ഭഗവാന്റെ സേവകരാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നുണ്ട്, കണ്ടോളൂ. അപ്പൊ എല്ലാം നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും, നമ്മുടെ വാക്കുകൾ നമ്മൾ എന്തോ വിളിച്ചു പറയുന്നതല്ല. ഇതെല്ലാം ഈ ശ്ലോകത്തിന്റെ മീനിങ് ആണ് നമ്മൾ പറയുന്നത് എന്ന് മനസ്സിലാക്കണം ആദ്യം തന്നെ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മളായിട്ട് ഒന്നും അതിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതിന്റെ അർത്ഥമാണ് പ്രഭുപാദൻ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അതാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിനെ ഒരു ഭഗവാൻ പറഞ്ഞതായിട്ട് സ്വീകരിക്കുക. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന പറഞ്ഞു കൊടുക്കുന്ന ആരോ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇത് ഭഗവാൻ നമ്മളോട് പറയുന്നതാണ് എന്നുള്ളതിൽ ഓരോ വാക്കുകളും സ്വീകരിക്കുക. ഇവിടെ പ്രഭുപാദയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ പ്രഭുപാദ പൂർണ്ണമായിട്ടും അങ്ങനത്തെ ഒരു ശിഷ്യനായിരുന്നു. തീർച്ചയായിട്ടും അതീവ പ്രിയ ശിഷ്യനായിരിക്കണം ഭഗവാന്റെ പ്രഭുപാദ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്ര ദിവസം 18 ദിവസമായിട്ട് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഈ സംഭാഷണം നമ്മൾ പഠിക്കുകയായിരുന്നു അല്ലെ? അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്തിരുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്തിരുന്നത്. ഞാനും നിങ്ങളും എല്ലാം ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. അപ്പൊ ഭഗവാൻ, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഭഗവാന്റെ ആരാധനയാണ് ഈ 18 ദിവസം നടത്തിയിരുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്താൽ നിന്നിലുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഇപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, നിന്റെ സംശയമൊക്കെ നീങ്ങിയില്ലേ ചോദിക്കുകയാണ്. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പൊ എന്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ശരണാഗതിയാണ് ഇവിടെ. ഇപ്പോൾ ഞാൻ ദൃഢനും സംശയരഹിതനുമാണ്.
അപ്പൊ എനിക്ക് ഒരു സംശയങ്ങളും ഇല്ല, ഞാൻ ഇനി യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയുകയാണ്, അങ്ങയുടെ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. യുക്തവൈരാഗ്യം എന്ന് പറയുന്നത് വേണ്ട, നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അതെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുമ്പോൾ, ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളെല്ലാം ചെയ്യേണ്ട പ്രവൃത്തികളാണ് ചെയ്യുക. അത് യുക്തവൈരാഗ്യമാണ്. എന്നാൽ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ഫാൽഗുവൈരാഗ്യം എന്ന് പറയും. അപ്പൊ എപ്പോഴും നമ്മളൊരു യുക്തവൈരാഗിയാണ് ആവേണ്ടത്. അപ്പൊ അർജുനൻ ഒരു യുക്തവൈരാഗിയായി മാറി. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ സഞ്ജയന്റെ ആ ഒരു റിയാക്ഷനാണ് പറയുന്നത്. സഞ്ജയൻ എന്താ പറയുന്നത്? എനിക്ക് ആലോചിക്കാൻ വയ്യ എന്തൊക്കെയാണ് ഇവിടെ നടന്നത്. ആ സംഭാഷണം കൂടെ ഞാൻ കേട്ടു. എനിക്ക് ഇപ്പോഴും കൂടി ആ സന്ദേശങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്റെ ശരീരം കോൾമയർ കൊള്ളുകയാണ്. നമ്മുടെ എന്താണ് ഗൂസ്ബമ്പ് വരിക എന്ന് പറയില്ലേ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. വ്യാസദേവനും നന്ദി പറയുകയാണ് സഞ്ജയൻ. അതുകൊണ്ടാണ് എനിക്ക് ഈ സംഭാഷണം മുഴുവൻ കേൾക്കാൻ പറ്റിയത്. ദിവ്യദൃഷ്ടി കൊടുത്തത് കൊണ്ടാണ് അല്ലേ കൊടുക്കാൻ പറ്റിയത്. അപ്പൊ എന്താ പറയുന്നത്? സഞ്ജയൻ ഇങ്ങനെ ആലോചിച്ചിട്ടും മതിയാവണില്ല. എന്താണ് പുണ്യസമ്പാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഓരോ വാക്കുകൾ. അപ്പൊ അർജുനൻ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. എല്ലാം അങ്ങനെ ഓർത്തോർത്ത്, നമ്മുടെ മാതിരി എന്താ പറയുക ഒന്നിന്റെ ബുദ്ധിയല്ല സഞ്ജയനൊക്കെ ഉണ്ടാവുക അല്ലെ. അവരൊക്കെ അതീവ ബുദ്ധിമാന്മാരാണ്. ഒരു തവണ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലുണ്ടാവും. നമ്മൾ എന്താണ് ഈ ആദ്യത്തെ ചാപ്റ്ററിൽ എന്ത് ശ്ലോക പഠിച്ചത് നമ്മൾ തുറന്നു നോക്കണം അല്ലേ. പക്ഷെ അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, പ്രാക്ടീസ് കൊണ്ട് നമ്മൾക്ക് വരും എല്ലാതും. അപ്പോ ഓരോ നിമിഷവും ഞാൻ ആനന്ദപുളകിതനാവുകയാണ്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അങ്ങനെ ഭഗവാന്റെ എന്താണ് വിശ്വരൂപം, അത് കഴിഞ്ഞിട്ട് എന്താണ് ചതുർബാഹു രൂപം, അത് കഴിഞ്ഞിട്ട് എന്താണ് ത്രിഭംഗ ശ്യാമസുന്ദര രൂപം. എനിക്ക് ആ രൂപങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും തോറും എന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും എനിക്ക് സന്തോഷവും അടക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇവിടെ സഞ്ജയന് ഭഗവത്ഗീത മനസ്സിലായി. പക്ഷെ അത് കേട്ട ധൃതരാഷ്ട്ര എന്താണ്? വീണ്ടും പഴയപടി തന്നെയാണ്. അത് എന്താ കാരണം? നമ്മൾ ഒരു ഓട്ടപാത്രത്തിൽ എന്തെങ്കിലും സാധനം വെക്കണം, ഒരു വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ വെള്ളം മുഴുവൻ താഴത്തേക്ക് പോകും, ചോർന്ന് പോകും അല്ലേ. അപ്പൊ അതുപോലെയാണ് ഏത് പാത്രത്തിലാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് മുഖ്യമാണ്. നമ്മളെല്ലാവരും ഒരു ഓട്ടപാത്രമാവാതിരിക്കുക, ധൃതരാഷ്ട്രന്റെ പോലെ. സഞ്ജയനെ പോലെ എല്ലാ വിരലുകളും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പാത്രമാവട്ടെ എല്ലാവരുടെയും. എല്ലാവരുടെ ഉള്ളിലും ഈ 18 ദിവസം കേട്ട കാര്യങ്ങളെല്ലാം ഓർമ്മ വരട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്താ പറയാ, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. സഞ്ജയൻ അവസാനം ഡിക്ലറേഷൻ കൊടുത്തു. എന്താണ്? എവിടെയാണോ ഭഗവാനുള്ളത്, എവിടെയാണോ അർജുനനുള്ളത്, അവിടെ ഐശ്വര്യവും വിജയവും ഉണ്ട്. ഇത് പറയുമ്പോ ഭഗവത്ഗീത പറഞ്ഞു കഴിയുമ്പോ 10-ാം ദിവസമാണ്, ഭീഷ്മദേവർ വീണതിന് ശേഷമാണ് ധൃതരാഷ്ട്രൻ ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ യുദ്ധം കഴിഞ്ഞിട്ടില്ല. പക്ഷെ യുദ്ധത്തിന്റെ അവസാനം എന്താ ഉണ്ടാവുന്നത് എന്നുള്ളത് സഞ്ജയൻ ഇപ്പൊ തന്നെ ഡിക്ലെയർ ചെയ്തു. എന്താ പറഞ്ഞത്? അതുപോലെ ഭഗവാനും അർജുനൻ എവിടെയാണോ അവിടെ തന്നെയാണ് വിജയം വരാൻ പോകുന്നത്. അല്ലയോ ധൃതരാഷ്ട്ര, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങളുടെ മക്കൾ മരിക്കാൻ തന്നെയാണ് പോകുന്നത് എന്നുള്ള ഒരു വാണിംഗ് കൂടിയാണ് ഇവിടെ സഞ്ജയൻ കൊടുക്കുന്നത്. അപ്പൊ എന്താണ്? എവിടെ ഭഗവാൻ ഉണ്ടോ, എവിടെ ഭക്തരുണ്ടോ, ഇവിടെ അർജുനന് പകരം നമ്മൾക്ക് എന്താ പറയാം? ഭക്തർ എവിടെയാണുള്ളതോ അവിടെ വിജയമുണ്ട്. അപ്പൊ ഭക്തനെ ഒരിക്കലും ഭഗവാൻ തോൽക്കാൻ വിടില്ല. അപ്പൊ എന്ത് വേണം ശുദ്ധഭക്തനാവാൻ? എന്താ പറഞ്ഞത് ഭഗവാൻ? മന്മനാഭവ മദ്ഭക്തോ അദ്യാജീമാം നമസ്കുരു മാമേ വൈഷസി സത്യം സേ പ്രിയജാനേ സോറി, ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞത്? എല്ലാം ഭഗവാന് സമർപ്പിക്കാനാണ് പറഞ്ഞത് അല്ലെ. ഭഗവാൻ പറഞ്ഞത് മന്മനാഭവ മദ്ഭക്തോ, എന്റെ ഭക്തനാവുക, എന്റെ ആരാധന ചെയ്യുക, എന്നെ നമസ്കരിക്കുക. ഇതൊക്കെയാണ് ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തെത്താം എന്നാണ് പറയുന്നത്. നമ്മൾക്കും നമ്മളുടെ ഭക്തിയുത സേവനങ്ങൾ തുടരാം. ഇനിയും അടുത്ത ലെവലുകൾ നിങ്ങളെല്ലാം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നാളെ എക്സാം ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്കുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മളുടെ. അപ്പോ അതിന് മേലെ വേറെ ഏതുമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ ജയോ തോൽവിയോ ഇല്ല. ഭഗവാനെ നമ്മൾ സമീപിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കർമ്മമാണ്, നമ്മുടെ സ്വധർമ്മമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത്. അവിടെ ജയവും തോൽവികളും ഒന്നുമില്ല. ഇത് ഒരു ഭൗതിക കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും നാളെ എഴുതാൻ ശ്രമിക്കുക. അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടവര് മറ്റന്നാൾ സത്സംഗം ഉണ്ടാവും കേട്ടോ.
ഇനി ഗീതാമഹാത്മ്യാണ് എന്താ ഗീതാശാസ്ത്രവിധം പുണ്യം യത്പടി പ്രേതമാൻ വിഷ്ണു പദം അവാപ്നോതി ഭയ ശോകാദിവർജിതക. അപ്പൊ ഈ ഗീതാശാസ്ത്രം പഠിച്ച ആൾക്കാർക്ക് ഒരിക്കലും ഭയവും ദുഃഖങ്ങളും ഉണ്ടാവില്ല. എന്താ കാരണം? ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ആണ് നമുക്ക് കിട്ടുന്നത് അല്ലെ. യഥാർത്ഥത്തില് ശ്രദ്ധയോടുകൂടി പഠിച്ച ഒരാള്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾക്ക്, ഹരേകൃഷ്ണ മന്ത്രം ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും. എന്തായാലും അവര് പരമപദം പോകും, വിഷ്ണുവിന്റെ പദം പോകും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. 18 ദിവസം അന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തതിന്. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.